ആർഭാടത്തോടെയും ആഘോഷത്തോടെയും വിവാഹം, വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ആശീർവാദം, എല്ലാം ശുഭം. തിരക്കുകളൊക്കെ അവസാനിച്ച രണ്ടുപേരും ഒരുമിച്ച് ജീവിതത്തിലേക്ക് കടന്നു. ഞെട്ടലോടെ അയാൾ അറിയുന്നു തന്റെ വധു സ്ത്രീയല്ലെന്ന്. 2016 ഇത് സംഭവിക്കുന്നത്. ഭാര്യയ്ക്ക് പുരുഷലിംഗമുണ്ടെന്നറിഞ്ഞ യുവാവ് മെഡിക്കൽ ചെക്കപ്പിന് യുവതിയെ വിധേയമാക്കി. കൃത്രിമമായി വജൈന സർജറിയിലൂടെ വെക്കാൻ സാധിക്കുമെന്നും എന്നാൽ ഗർഭധാരണത്തിന് ഇതിലൂടെ സാധ്യമല്ലെന്നും മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നു. ഇതുകൂടാതെ ഇംഫർഫോറേറ്റ ഹൈമൻ എന്ന അവസ്ഥ യുവതിക്കുണ്ടെന്നും മെഡിക്കൽ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് താൻ ചതിക്കപ്പെട്ടുവെന്ന് യുവാവിന് തോന്നലുണ്ടാകുന്നത്. തുടർന്ന് ഭാര്യയ്ക്കും ഭാര്യ പിതാവിനുമെതിരെ FIR രജിസ്റ്റർ ചെയ്യണമെന്ന ആവശ്യവുമായി 2017 ഓഗസ്റ്റിൽ മജിസ്ട്രേറ്റിനെ സമീപിക്കുന്നു. കോടതി നടപടികൾ ആരംഭിച്ചതോടെ ഭർത്താവ് പീഡിപ്പിച്ചെന്ന യുവതി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഭാര്യ സ്ത്രീയല്ലെന്നും അതിനാൽ വിവാഹമോചനം വേണമെന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു അദ്ദേഹം. ഭാര്യയുടേത് പുരുഷ ജനനേന്ദ്രിയമാണെന്നും തന്നോട് വിശ്വാസവഞ്ചന കാണിച്ചെന്നുമാണ് ഹർജിയിൽ പരാതിക്കാരൻ ആരോപിക്കുന്നത്. യുവതിയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും യുവാവ് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യുവതിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വിസമ്മതിച്ച കോടതി 6 ആഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ യുവതിയോട് ആവശ്യപ്പെട്ടു. സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് സഞ്ജയ് കിഷൻ കൗൾ, MM സുന്ദ്രേഷ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് യുവതിയിൽ നിന്നും പ്രതികരണം തേടിയത്. ഇതു സംബന്ധിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടും യുവാവ് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. യുവതിക്ക് പുരുഷ ജനനേന്ദ്രിയത്തോടൊപ്പം ഇംഫർഫോറേറ്റ് ഹൈമൻ, അതായത് കന്യാചർമ്മത്തിൽ ദ്വാരമുണ്ടാകാത്ത വൈകല്യം എന്ന അവസ്ഥയുണ്ടാകുമെന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. ഹർജിയിൽ മധ്യപ്രദേശ് പോലീസിനും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതേസമയം യുവാവിന്റെ വാദങ്ങളെയും കോടതി ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇംഫർഫോറേറ്റ് ഹൈമൻ എന്ന അവസ്ഥയുള്ളതുകൊണ്ട് ഒരു യുവതി സ്ത്രീയല്ല എന്ന് പറയാനാകുമോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. യുവതിയുടെ അണ്ടാശയങ്ങൾ സാധാരണ നിലയിലാണെന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ടെന്നും കോടതി പറഞ്ഞു. എന്നാൽ പുരുഷജനനേന്ദ്രിയമുള്ള യുവതി എങ്ങനെ സ്ത്രീയാകുമെന്നായിരുന്നു യുവാവിന്റെ അഭിഭാഷകന്റെ മറുചോദ്യം. യുവതിക്ക് പുരുഷജനനേന്ദ്രിയമുണ്ടെന്നും യുവാവിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ NK മോദി ചൂണ്ടിക്കാട്ടി. യുവതിയും പിതാവും ചേർന്ന് യുവാവിനെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് അഭിഭാഷകൻ വാദിച്ചു. അതേസമയം 2021 ജൂണിലെ മധ്യപ്രദേശ് ഹൈക്കോടതി വിധിക്കെതിരെയാണ് യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വഞ്ചനാ കുറ്റത്തിന് യുവതിക്ക് സമൻസ് അയച്ച ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് മധ്യപ്രദേശ് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു.